നേച്ചർ ആൻഡ് സിഗ്നിഫിക്കൻസ് ഓഫ് മാനേജ്മെൻറ്റ് എന്ന ഫസ്റ്റ് ചാപ്റ്ററിൽ ഫങ്ഷൻസ് ഓഫ് മാനേജ്മെൻ്റ് ആണ് നമുക്കിനി ഡിസ്കസ് ചെയ്യാനുള്ളത്. മാനേജ്മെൻറ്റ് എന്ന് പറയുന്നത് ഒരുപാട് ഫങ്ഷൻസുകൾ അടങ്ങിയിട്ടുള്ള ഒരു പ്രവർത്തനമാണ്. ദ ആക്ടിവിറ്റീസ് വിച്ച് എ മാനേജർ പെർഫോംസ് ആർ കോൾഡ് ഫങ്ഷൻസ് ഓഫ് മാനേജ്മെൻറ്റ്. ഒരു മാനേജർ പെർഫോം ചെയ്യുന്ന എല്ലാ പ്രവർത്തനങ്ങളെയും ചേർത്താണ് നമ്മൾ ഫങ്ഷൻസ് ഓഫ് മാനേജ്മെൻറ്റ് എന്ന് പറയുന്നത്. അക്കോർഡിംഗ് ടു കൂൺസ് ആൻഡ് ഓഡണൽ, മാനേജ്മെൻറ്റ് ഫങ്ഷൻസ് ആർ പ്ലാനിംഗ്, ഓർഗനൈസിംഗ്, സ്റ്റാഫിംഗ്, ഡയറക്റ്റിംഗ് ആൻഡ് കൺട്രോളിംഗ്. കൂൺസ് ആൻഡ് ഓഡണലിൻ്റെ അഭിപ്രായ പ്രകാരം മാനേജ്മെൻറ്റ് ഫങ്ഷൻസ് എന്ന് പറയുന്നത് ഇത്രയും കാര്യങ്ങൾ ഉൾക്കൊള്ളുന്നതാണ്. ചിത്രത്തിൽ കാണിച്ചിട്ടുള്ള പോലെ ഫസ്റ്റ് വൺ പ്ലാനിങ്. പ്ലാനിങ് കഴിഞ്ഞാൽ പിന്നെ അടുത്തതാണ് ഓർഗനൈസിങ്, സംഘാടനം. അത് കഴിഞ്ഞിട്ട് സ്റ്റാഫിങ്, അത് കഴിഞ്ഞിട്ട് ഡയറക്റ്റിങ്, ലാസ്റ്റ് വൺ കൺട്രോളിങ്. കൺട്രോളിങ് കഴിഞ്ഞാൽ വീണ്ടും എങ്ങോട്ട് തന്നെ പോകുന്നു, പ്ലാനിങ്. ചിത്രത്തിൽ കാണിച്ച പോലെ തന്നെ എല്ലാതും പരസ്പരം ഇൻ്റർ റിലേറ്റഡ് ആണ്. ഓക്കെ, മാനേജ്മെൻറ്റ് ഫങ്ഷൻസിൽ ഫസ്റ്റ് വൺ ആണ് പ്ലാനിങ്. പ്ലാനിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആസൂത്രണമാണ്. ഒരു കാര്യം നമ്മൾ ചെയ്യുന്നതിന് മുമ്പായിട്ട് മുൻകൂട്ടി തീരുമാനിക്കുക. ഡിസൈഡിങ് ഇൻ അഡ്വാൻസ് what to do, when to do, how to do and who is to do it. പ്ലാനിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കാര്യം എന്താണ് ചെയ്യേണ്ടത്, എപ്പോഴാണ് ചെയ്യേണ്ടത്, എങ്ങനെയാണ് ചെയ്യേണ്ടത്, ആരാണിത് ചെയ്യേണ്ടത്, ആൻഡ് ഹൗ റിസൾട്ട് ആർ ടു ബി ഇവാലുവേറ്റഡ്, എങ്ങനെയാണ് ഒരു റിസൾട്ട് നമ്മൾ വിലയിരുത്തുക. ഇതിനെക്കുറിച്ചൊക്കെ തീരുമാനിക്കുന്നതാണ് പ്ലാനിങ്. നമ്മുടെ നിത്യജീവിതത്തിൽ തന്നെ ഓരോ കാര്യങ്ങളെക്കുറിച്ച് നമ്മൾ പ്ലാൻ ചെയ്യാറുണ്ട്. അതുപോലെ ഒരു ബിസിനസ് സ്ഥാപനമാകുമ്പോൾ അവിടെ മാനേജ്മെൻറ്റ് എന്ത് ചെയ്യുന്നു, കാര്യങ്ങളെക്കുറിച്ച് മുൻകൂട്ടി തീരുമാനിക്കുന്നു. പ്ലാനിങ് ഈസ് എ പ്രോസസ് ഓഫ് തിങ്കിങ് ബിഫോർ ഡൂയിങ്. ഒരു കാര്യം ചെയ്യുന്നതിന് മുമ്പായിട്ട് ചിന്തിക്കുക, അതിനെയാണ് പ്ലാനിങ് എന്ന് പറയുക. പ്ലാനിങ് ഈസ് ഡിസൈഡിങ് ഇൻ പ്രസൻറ്റ് വാട്ട് ടു ഡു ഇൻ ഫ്യൂച്ചർ. പ്ലാനിങ് എന്ന് പറയുന്നത് പ്രസൻറ്റിലെ കാര്യങ്ങൾ, നിലവിലുള്ള കാര്യങ്ങൾ ഡിസൈഡ് ചെയ്യുന്നു. ഭാവിയിൽ എന്താണ് ചെയ്യേണ്ടത് എന്നതിനെക്കുറിച്ച് നമ്മൾ തീരുമാനിക്കുന്നു. എ പ്ലാൻ ഈസ് എ ഫ്യൂച്ചർ കോഴ്സ് ഓഫ് ആക്ഷൻ. ഭാവിയിലുള്ള പ്രവർത്തനമാണ് പ്ലാൻ എന്ന് പറയുന്നത്. പ്ലാനിങ് ബ്രിഡ്ജസ് ദ ഗ്യാപ്പ് ബിറ്റ്വീൻ വേർ വി ആർ ആൻഡ് വേർ വി വാണ്ട് ടു ഗോ. പ്ലാനിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ബ്രിഡ്ജാണ്. എങ്ങനത്തെ ബ്രിഡ്ജ്? നമ്മൾ ഇപ്പോൾ എവിടെയാണോ അവിടെ നമ്മൾ എങ്ങോട്ടാണോ പോകാൻ ഉദ്ദേശിക്കുന്നത് അതിൻ്റെ ഇടയിലുള്ളൊരു ഗ്യാപ്പാണെന്ത്, പ്ലാനിങ് എന്ന്. സിമ്പിളായിട്ട് പറയുകയാണെങ്കിൽ പ്ലാനിങ് എന്ന് പറയുന്നത് ഡിസൈഡിങ് ഇൻ അഡ്വാൻസ് ഇൻ ഫ്യൂച്ചർ, ഭാവി നമ്മൾ ചെയ്യാനുള്ള കാര്യത്തെക്കുറിച്ച് മുൻകൂട്ടി തീരുമാനിക്കുന്നതിനെയാണ് പ്ലാനിങ് എന്ന് പറയുക. മാനേജ്മെൻറ്റ് ഫങ്ഷൻസിൽ രണ്ടാമത്താണ് ഓർഗനൈസിങ്, സംഘാടനം. എന്ത് പരിപാടികൾ നമ്മൾ സംഘടിപ്പിക്കുക എന്ന് പറയാറുണ്ട്. അപ്പോൾ ഒരു മാനേജ്മെൻറ്റ് ആകുമ്പോൾ മാനേജ്മെൻറ്റിനും എന്തുണ്ട്, സംഘാടനമുണ്ട്, പ്രവർത്തനമുണ്ട്. ഓർഗനൈസിങ് ഫങ്ഷൻ റെഫേഴ്സ് ടു ഐഡൻറ്റിഫിക്കേഷൻ ആൻഡ് ഗ്രൂപ്പിംഗ് ഓഫ് ആക്ടിവിറ്റീസ് ടു ബി അണ്ടർടേക്കൺ ആൻഡ് അസൈനിങ് ദം ടു ഡിഫറെൻറ്റ് ഡിപ്പാർട്ട്മെൻറ്റ്സ്. ഓർഗനൈസിങ് എന്ന് പറയുന്നത് പ്രവർത്തനങ്ങളെ തിരിച്ചറിയുകയും അവരെ ഗ്രൂപ്പാക്കുക. ടു ബി അണ്ടർടേക്കൺ ആൻഡ് അസൈനിങ് ദം ടു ഡിഫറെൻറ്റ് ഡിപ്പാർട്ട്മെൻറ്റ്സ്. വ്യത്യസ്ത ഡിപ്പാർട്ട്മെൻറ്റ്സിലേക്ക് കാര്യങ്ങൾ ഏൽപ്പിച്ചു കൊടുക്കുകയും ചെയ്യുക. It also involves creating job positions at various levels of the organization. ഓർഗനൈസേഷൻ്റെ വ്യത്യസ്ത ലെവലിലുള്ള ജോബ് പൊസിഷൻസിനെ കുറിച്ച് ക്രിയേറ്റ് ചെയ്യുക. ഇറ്റ് ഈസ് എ പ്രോസസ് ഓഫ് എസ്റ്റാബ്ലിഷിംഗ് റിലേഷൻഷിപ്സ് എമംഗ് ദി മെമ്പേഴ്സ് ഓഫ് ദി എൻ്റർപ്രൈസ്. സ്ഥാപനത്തിലുള്ള മെമ്പേഴ്സിൻ്റെ ഇടയിലുള്ള റിലേഷൻഷിപ്പിനെ കുറിച്ച് എസ്റ്റാബ്ലിഷ് ചെയ്യുന്ന പ്രോസസ്സിനെയാണ് ഓർഗനൈസിങ് എന്ന് പറയുന്നത്. ദ റിലേഷൻഷിപ്പ് ഈസ് ക്രിയേറ്റഡ് ഇൻ ടേംസ് ഓഫ് അതോറിറ്റി ആൻഡ് റെസ്പോൺസിബിലിറ്റി. അധികാരവും ഉത്തരവാദിത്വം നമ്മൾ ക്രിയേറ്റ് ചെയ്യുന്ന റിലേഷൻഷിപ്പിനെയാണ് ഓർഗനൈസിങ് എന്ന് പറയുന്നത്. അപ്പോൾ ഓർഗനൈസിങ് എന്ന് പറയുന്നത് വ്യത്യസ്ത ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് ആവശ്യമായിട്ടുള്ള പ്രവർത്തനങ്ങളെ തിരിച്ചറിയുകയും അവ ഏൽപ്പിച്ചു കൊടുക്കുകയും ചെയ്യുക എന്നുള്ളതാണ് ഓർഗനൈസിങ് ഫങ്ഷൻ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. തേർഡ് ഫങ്ഷനാണ് സ്റ്റാഫിങ്. സ്റ്റാഫിങ് എന്ന് പറയുന്നത് ഓരോ ജോലിക്കും വേണ്ടിയിട്ടുള്ള ആളുകളെ അതാത് സ്ഥലത്ത് നമ്മൾ അപ്പോയിൻറ്റ് ചെയ്യുക എന്നുള്ളതാണ് സ്റ്റാഫിംഗ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. സ്റ്റാഫിംഗ് ഈസ് കൺസേൺഡ് വിത്ത് പ്ലേസിംഗ് ദി റൈറ്റ് പേഴ്സൺ ഫോർ ദി റൈറ്റ് ജോബ് അറ്റ് ദി റൈറ്റ് ടൈം. ശരിയായ വ്യക്തികളെ ശരിയായ ജോലിയിലേക്ക് ശരിയായ സമയത്ത് പ്ലേസ് ചെയ്യുക.
അതിനെയാണ് സ്റ്റാഫിംഗ് എന്ന് പറയുന്നത്. ദിസ് ഈസ് ഓൾസോ നോൺ ആസ് ഹ്യൂമൻ റിസോഴ്സ് ഫങ്ഷൻ. ഇതിനെ ഹ്യൂമൻ റിസോഴ്സ് ഫങ്ഷൻ എന്നും കൂടെ പറയാറുണ്ട്. ആൻഡ് ദ ഡിപ്പാർട്ട്മെൻറ്റ് വിച്ച് പെർഫോംസ് ദി സ്റ്റാഫിംഗ് ഫങ്ഷൻ ഈസ് നോൺ ആസ് പേഴ്സണൽ ഡിപ്പാർട്ട്മെൻറ്റ്. ഇങ്ങനെ സ്റ്റാഫിംഗ് ഫങ്ഷൻ ചെയ്യുന്ന ഡിപ്പാർട്ട്മെൻറ്റിനെയാണ് പേഴ്സണൽ ഡിപ്പാർട്ട്മെൻറ്റ് എന്ന് അറിയപ്പെടുന്നത്. സ്റ്റാഫിംഗ് ഫങ്ഷൻ ഓഫ് മാനേജ്മെൻറ്റ് പെർട്ടൈൻസ് ടു റിക്രൂട്ട്മെൻറ്റ്, സെലക്ഷൻ, ട്രെയിനിങ്, ഡെവലപ്മെൻറ്റ് ആൻഡ് അപ്രൈസൽ ഓഫ് പേഴ്സണൽ. എംപ്ലോയീസിൻ്റെ റിക്രൂട്ട്മെൻറ്റ്, സെലക്ഷന്, ട്രെയിനിങ്, ഡെവലപ്മെൻറ്റ്, മറ്റുള്ള പ്രവർത്തനങ്ങളെല്ലാം നടക്കുന്ന സ്റ്റാഫിങ്ങിലാണ്. ഇപ്പോൾ ഫോർത്ത് ഫങ്ഷനാണ് ഡയറക്റ്റിംഗ്. ഡയറക്റ്റിങ്ങിലാണ് നമ്മൾ വേണ്ട നിർദ്ദേശങ്ങളെല്ലാം കൊടുക്കുന്നത്. ഡയറക്ഷൻ മീൻസ് ആക്ടിവേറ്റിംഗ് ഹ്യൂമൻ റിസോഴ്സസ് ടുവേർഡ്സ് അറ്റൈൻമെൻറ്റ് ഓഫ് ദ ഒബ്ജക്റ്റീവ്സ്. ലക്ഷ്യങ്ങൾ നേടിയെടുക്കുന്നതിന് വേണ്ടി ഹ്യൂമൻ റിസോഴ്സിനെ ആക്ടിവേറ്റ് ആക്കുക, പ്രവർത്തനത്തിൽ ഏർപ്പെടുത്തുക എന്നുള്ളതാണ് ഡയറക്റ്റിംഗ്. ഇറ്റ് ഈസ് കോൾഡ് മാനേജ്മെൻറ്റ് ഇൻ ആക്ഷൻ. പ്രവർത്തനത്തിൽ കൊണ്ടുവരുന്നതാണ് മാനേജ്മെൻറ്റാണ് ഡയറക്റ്റിംഗ്. ഡയറക്ഷൻ ഇൻവോൾവ്സ് സൂപ്പർവൈസിങ്. ഡയറക്ഷനിൽ ഉൾക്കൊള്ളുന്ന കാര്യങ്ങളാണ് സൂപ്പർവൈസ് ചെയ്യുക, അല്ലെ, മേൽനോട്ടം വഹിക്കുക, കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക, ആശയവിനിമയം നടത്താൻ, പ്രൊവൈഡിങ് ലീഡർഷിപ്പ് ടു ദി സബോർഡിനേറ്റ്സ്, കീഴുദ്യോഗസ്ഥർക്ക് നേതൃത്വം കൊടുക്കുക, ആൻഡ് മോട്ടിവേറ്റിംഗ് ദം ടു അച്ചീവ് ഓർഗനൈസേഷൻ ഒബ്ജക്റ്റീവ്സ് നേടിയെടുക്കുന്നതിന് വേണ്ടി ഇത്രയും കാര്യങ്ങൾ മോട്ടിവേഷൻ, സൂപ്പർവിഷൻ, കമ്മ്യൂണിക്കേഷൻ, ലീഡർഷിപ്പ് തുടങ്ങിയിട്ടുള്ള എല്ലാ കാര്യങ്ങളും നൽകുന്നതിനെയാണ് ഡയറക്റ്റിംഗ് എന്ന് പറയുന്നത്. ഫിഫ്ത്ത് ഫങ്ഷനാണ് കൺട്രോളിങ്. കൺട്രോളിങ് ഈസ് എ പ്രോസസ് ഓഫ് മെഷറിംഗ് ദി ആക്ച്വൽ പെർഫോമൻസ് ഓഫ് ഓർഗനൈസേഷൻ വിത്ത് പ്രീ ഡിറ്റർമിൻഡ് പ്ലാൻസ് ആൻഡ് ടേക്കിംഗ് കറക്റ്റീവ് ആക്ഷൻ. കൺട്രോളിങ് എന്ന് പറയുന്നത് മുൻകൂട്ടി തീരുമാനിച്ച പ്ലാന് അനുസരിച്ചു കൊണ്ടാണ് ഓർഗനൈസേഷൻ്റെ യഥാർത്ഥ പെർഫോമൻസ്, ആക്ച്വൽ പെർഫോമൻസ് എന്ന് മെഷർ ചെയ്യുന്ന പ്രക്രിയയാണ് കൺട്രോളിങ് എന്ന് പറയുന്നത്. ആൻഡ് ടേക്കിംഗ് കറക്റ്റീവ് ആക്ഷൻ. ഇതിൽ വല്ല പോരായ്മകളുണ്ടെങ്കിൽ അതിലെന്ത് ചെയ്യുന്നു, ആക്ഷൻസ് എടുക്കുകയും ചെയ്യുന്നു. ദ പ്രോസസ് ഓഫ് കൺട്രോളിങ് ഇൻവോൾവ്സ് ദി ഫോളോയിങ് സ്റ്റെപ്സ്. കൺട്രോളിങ്ങിനകത്ത് വരുന്ന സ്റ്റെപ്സുകളാണ് ഡിറ്റർമിനേഷൻ ഓഫ് സ്റ്റാൻഡേർഡ്സ് ഓഫ് പെർഫോമൻസ്. നമ്മൾ നേടിയെടുക്കാൻ ആഗ്രഹിക്കുന്ന സ്റ്റാൻഡേർഡ് തീരുമാനിക്കുക. അത് കഴിഞ്ഞിട്ട് മെഷർമെൻറ്റ് ഓഫ് പെർഫോമൻസ് മെഷർ ചെയ്യുക. അത് കഴിഞ്ഞിട്ട് കമ്പാരിസൺ ഓഫ് പെർഫോമൻസ് വിത്ത് സ്റ്റാൻഡേർഡ്സുമായിട്ട് പെർഫോമൻസിനെ താരതമ്യം ചെയ്യുക. നെക്സ്റ്റ് ടേക്കിംഗ് കറക്റ്റീവ് ആക്ഷൻസ് നെസസറി. അതിൽ വല്ല പോരായ്മകളും ഉണ്ടെങ്കിൽ കറക്റ്റീവ് ആക്ഷൻസുകൾ എടുക്കുക. ഇതാണ് അപ്പോൾ കൺട്രോളിംഗ് എന്ന് പറയുന്നത് മാനേജ്മെൻറ്റ് അവസാനത്തെ ഫങ്ഷനാണ്. നമ്മൾ പ്ലാൻ ചെയ്ത പ്രകാരമുള്ള റിസൾട്ട് നേടിയെടുക്കാൻ പറ്റിയോ എന്നുള്ളത് മനസ്സിലാകുന്നത് കൺട്രോളിംഗ് എത്തുമ്പോഴാണ്. അപ്പോൾ ഇത്രയാണ് മാനേജ്മെൻറ്റ് ഫങ്ഷൻസുകൾ. പ്ലാനിങ്, അതുപോലെ തന്നെ ഓർഗനൈസിങ് സംഘാടനം, സ്റ്റാഫിംഗ് എന്ന് പറഞ്ഞാൽ ജോലിയിലേക്ക് ആൾ അപ്പോയിൻറ്റ് ചെയ്യുക, ഡയറക്റ്റിങ്ങിനകത്ത് അവർക്ക് നിർദ്ദേശം കാര്യങ്ങൾ കൊടുക്കുക, ലാസ്റ്റ് കൺട്രോളിങ് നിയന്ത്രണം, പ്ലാൻ ചെയ്ത പ്രകാരമുള്ള ടാർഗറ്റ് അച്ചീവ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതില്ലെങ്കിൽ എന്തുകൊണ്ടാണ് നേടാൻ പറ്റാത്തതിൻ്റെ കാരണങ്ങൾ അന്വേഷിച്ചുകൊണ്ട് കറക്റ്റീവ് ആക്ഷൻസുകൾ എടുക്കുന്നു. ഇത്രയാണ് ഫങ്ഷൻസ് ഓഫ് മാനേജ്മെൻറ്റ്.